ആർ എസ് എസുമായി നടത്തിയ ചർച്ചയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയിലും വിമർശനം വരികയാണ്. ആർ എസ് എസ് അജണ്ട തിരിച്ചറിയാൻ സംഘടനാ നേതൃത്വത്തിന് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് ഉയർന്ന ചോദ്യം. പരസ്യ വിമർശനവുമായി ഫ്രറ്റിനിറ്റി ദേശീയ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ആർ എസ് എസുമായി ചർച്ച നടത്തിയതിൽ സംഘടനയിൽ എതിരഭിപ്രായം ഇല്ല എന്നതാണ് നേതാക്കളുടെ വിശദീകരണം. സി കെ വിജയനാണ് വിവരങ്ങളുമായി. വിജയനി, ആർ എസ് എസുമായി നടത്തിയ ചർച്ച, അതിൽ ബൗദ്ധികമായി നടത്തുന്ന വിശദീകരണമുണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടേത്, അത് അണികൾക്കും നേതാക്കൾക്കും ഉൾപ്പെടെ ബോധ്യപ്പെടാതെ പോവുകയാണോ? തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം വിശദീകരിച്ച് വിശദീകരിച്ച് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ വായിലെ വെള്ളം പറ്റുന്ന അവസ്ഥയാണ്. ഒടുവിൽ അവർ പ്രവാചകനെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട്, അതായത് ഈജിപ്ഷ്യൻ ഏകാധിപതി ഫെറോവയുടെ മുന്നിൽ സത്യം വെളിപ്പെടുത്താൻ പോയ പ്രവാചകൻ മൂസയെ ഉദാഹരിച്ചാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് അകത്ത് തന്നെ ഇത് വലിയ പ്രശ്നമായിട്ടുണ്ട്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ ആ സംഘടനക്കകത്ത് നിന്ന് തന്നെ ഇത്രയും ദിവസം രഹസ്യമായാണെങ്കിൽ ഇപ്പോൾ പരസ്യമായി ചില ചില കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നു തുടങ്ങി. അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രറ്റേണിറ്റിയുടെ ദേശീയ സെക്രട്ടറി തന്നെ ഇക്കാര്യം വളരെ പരസ്യമായി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. അതീവ രൂക്ഷമായ ഭാഷയിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ഈ മേഖലയിലുള്ള, അതായത് മുസ്ലിം സമുദായത്തിലുള്ള മറ്റ് സംഘടനകളിൽ നിന്നും കടുത്ത വിമർശനം ഉയരുന്നുണ്ട്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം, എന്തിനു വേണ്ടി ഇത്തരത്തിൽ ചർച്ച നടത്തി, ഈ ചർച്ചയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നും, അതോടൊപ്പം തന്നെ ആ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്തായിരുന്നു എന്നുമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ദിവസങ്ങളായി. അതോടൊപ്പം മുജാഹിദ്, മറ്റ് സംഘടനകളെല്ലാം തന്നെ, സമസ്ത പോലുള്ള സംഘടനാ നേതാക്കന്മാർ അതിശക്തമായ ഭാഷയിൽ ഈ വിമർശനം ഇപ്പോഴും തുടരുന്നുണ്ട്. അതാണ് സമുദായ സംഘടനാ നേതാക്കന്മാരിൽ നിന്നുണ്ടായിരുന്ന പ്രതികരണമെങ്കിൽ രാഷ്ട്രീയ സമൂഹത്തിൽ നിന്നും ഇതിനെ അതിരൂക്ഷമായി തന്നെ വിമർശനം ഉയരുന്നുണ്ട്. എം കെ മുനീർ, കെ എസ് മുരളീധരൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബിനോയ് വിശ്വം തുടങ്ങിയവരും ഇതിൽ അതിശക്തമായ പ്രതികരണമാണ് നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ. ശരി, ജമാഅത്തെ ഇസ്ലാമിക്ക് ഉള്ളിൽ തന്നെ വ്യത്യസ്തമായ സ്വരം ഉയർന്നു വരികയാണ്. സി കെ വിജയനാണ് ആ വിവരങ്ങൾ നൽകിയത്.